അതേപോലെ ഇവിടെ നിന്നാണ് ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് ഉത്ഭവം എന്ന് പറയപ്പെടുന്നത്. കാരണം നമ്മൾ ബ്ലാക്ക് ഫോറസ്റ്റ് കേക്ക് കാണുമ്പോൾ കാണുന്നത് വളരെ തിക്കായിട്ട് ഡാർക്കായിട്ട് ഇരിക്കുന്നത് അതുകൊണ്ടാണെന്നാണ് പറയപ്പെടുന്നത്. സോ നമ്മൾ കുക്കു ക്ലോക്കിൻ്റെ ഇതെല്ലാം കുക്കു ബ്ലാക്ക് ഫോറസ്റ്റിൻ്റെ ഏരിയ ആണ്. നമ്മൾ നേരെ ഇപ്പോൾ കുക്കു ക്ലോക്കിൻ്റെ ഫാക്ടറിയിലേക്കാണ് ഇപ്പോൾ പോവുക. നമ്മളിപ്പോൾ പാർക്കിങ്ങിലിറങ്ങും. അവിടുന്ന് നമുക്ക് ജസ്റ്റ് ഒരു 2 minutes വാക്കാണ്. നിങ്ങൾ കൊട കാര്യങ്ങളെല്ലാം നിങ്ങളുടെ കയ്യിലെടുക്കുക, ഇറങ്ങാൻ തയ്യാറാകുക. തിരിച്ച് നമ്മൾ ബസ്സിലേക്ക് വരേണ്ട സമയം ശ്രദ്ധിക്കണം. തിരിച്ച് നിങ്ങൾ ബസ്സിലേക്ക് വരേണ്ട സമയം 1:15 നമ്മൾക്ക് ഇവിടുന്ന് മൂവാവണം. 1:15 നമ്മൾക്ക് മൂവാവണം. 1:15 നമ്മൾ ഇവിടുന്ന് പുറപ്പെടും. അപ്പോൾ നിങ്ങൾ 1:10 ആകുമ്പോഴേക്കും തിരിച്ച് ബസ്സിലേക്ക് വരണം. ക്ലിയർ? അങ്ങനെ ഞങ്ങൾ കുക്കു ക്ലോക്ക് ഫാക്ടറിയുടെ പരിസരത്ത് എത്തിയിട്ടുണ്ട്. ഈ കാണുന്നത് കുക്കു ക്ലോക്ക് ഫാക്ടറിയുടെ പരിസരത്തുള്ള ബിൽഡിങ്ങുകളാണ്. ഇതൊരു ഹോട്ടൽ റെസ്റ്റോറൻ്റാണ്. ഇവിടെ കുറേ വൈകുന്നേരങ്ങളിലാണ് ആൾക്കാർക്ക് വരുന്നത്. ഒരു ചെയറൊക്കെ ഇട്ടിട്ടുണ്ട്, ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട് ഭക്ഷണം കഴിക്കാനുള്ളത്. ഇനി നമ്മൾ ഇതിൻ്റെ പരിസരങ്ങളും മറ്റേ ഫാക്ടറിയും കുക്കു ക്ലോക്ക് വിൽക്കുന്ന സ്ഥലങ്ങളെല്ലാം നമുക്ക് വിശദമായി കാണേണ്ടതുണ്ട്. മനോഹരമായ പുഷ്പങ്ങളാലൊക്കെ ഇവിടെ അലങ്കരിച്ചുള്ള നല്ല ചെടികൾ വെച്ചിട്ടുണ്ട്. എനിക്ക് തോന്നുന്നു ഈ ചെടികളൊക്കെ തണുപ്പുള്ള സ്ഥലങ്ങളിൽ മാത്രമേ ഇങ്ങനെ കൊണ്ടുണ്ടാവുള്ളൂ. ഇപ്പോഴേ കാണുന്ന ആർച്ച് പാലമാണ്, ഒരു റെയിൽവേ ലൈനാണത്. അതേ കൂടെ ട്രെയിൻ പോകുന്ന കാണാൻ നല്ല ഭംഗിയുണ്ട്. ഞാനൊരിക്കൽ കണ്ടത് നല്ല ഉയരത്തിൽ പണിതിരിക്കുന്നൊരു റെയിൽവേ പാലമാണ്. ഇവിടുത്തെ ബിൽഡിങ്ങുകളൊക്കെ കാണാനൊന്നൊരു നല്ലൊരു ഭംഗിയുള്ള ബിൽഡിങ്ങുകൾ. ഇത് യൂറോപ്യൻ ശൈലികളാണെന്ന് തോന്നുന്നു. എല്ലാത്തിനും ചരിഞ്ഞ മേൽക്കൂരകൾ. നമ്മുടെ നാട്ടിലെ പോലെ ഫ്ലാറ്റായിട്ടുള്ള ഒരു മേൽക്കൂര പോലും കാണാനില്ല. ഇവിടെ കൂടുതലും തണുപ്പ് കാലവും മഞ്ഞും ഒക്കെ ആകുമ്പോൾ മഞ്ഞ് ഇത് കെട്ടിടത്തിൻ്റെ മുകളിൽ അടിഞ്ഞുകൂടാതിരിക്കാൻ വേണ്ടിയാണ് എല്ലാ വീടുകൾക്കും ചരിഞ്ഞ മേൽക്കൂരകളായിരിക്കും. കൂടെ ഉണ്ടായിരുന്നവർ പലരും പല സ്ഥലങ്ങളിലായി കയറി ഷോപ്പിങ്, മറ്റു കാര്യങ്ങൾ, അവിടെയുള്ള മറ്റു കാഴ്ചകളൊക്കെ കാണാൻ വേണ്ടി അവിടെയും ഇവിടെയായിട്ടാണ്. ഞാനിങ്ങനെ കുറച്ച് ഷൂട്ടൊക്കെ ആയിട്ട് നടക്കുന്നു. നേരെ കാണുന്നതാണ് കുക്കു ക്ലോക്ക് ഫാക്ടറിയുടെ ഔട്ട്ലെറ്റാണത്. അവിടെ അതിൻ്റെ നിർമ്മാണത്തെ പറ്റിയൊക്കെ വിശദീകരിച്ച് തരുന്നുണ്ട്. എങ്ങനെയാണത് ഉണ്ടാക്കുന്നത്, അതിൻ്റെ ചരിത്രമൊക്കെ പറയുന്നുണ്ട്. ഇത് ഇവിടുത്തെ തടി കൊണ്ട് മാത്രം ഉണ്ടാക്കിയിട്ടുള്ള ഇരിപ്പിടങ്ങളും മറ്റു കാര്യങ്ങളൊക്കെയാണല്ലോ. നല്ല ഭംഗിയുണ്ട്. ബ്ലാക്ക് ഫോറസ്റ്റിൽ ഉണ്ടാകുന്ന തടിയുടെ പേര് ഞാൻ മറന്നുപോയി. ഈ തടി ഉപയോഗിച്ചാണ് ഇവിടെ ഈ കുക്കു ക്ലോക്ക് ഉണ്ടാക്കുന്നത്. കാണുന്നത് ഇവിടുത്തെ ഏറ്റവും വലിയ കുക്കു ക്ലോക്കാണ്. അതൊരു ക്ലോക്കാണ് ഈ കാണുന്നത്. 1 മണി ആകാറായിട്ടുണ്ട്. 1 മണിയാകുമ്പോൾ അതിൻ്റെ പ്രവർത്തനം കാണാം. അത് മണിയടിക്കുന്നത്, അതിൻ്റെ പ്രവർത്തനങ്ങളെല്ലാം കാണാം. ഓരോ മണിക്കൂറിലും ഇത് കാണാവുന്നതാണ്. അതിൻ്റെ കാണാൻ വേണ്ടി ആൾക്കാർ ഇതിൻ്റെ മുന്നിൽ കൂടി വരാറുണ്ട്. അതിൽ 1 മണിയാകുമ്പോൾ നമുക്ക് അത് കാണാം.
ചെറുതായി മഴ പെയ്യുന്ന സമയത്ത് സ്വയമായി കുടയും പിടിച്ച് പട്ടിയെ നനച്ചുകൊണ്ട് പോകുന്ന മനുഷ്യൻ. ഇത് മിസ്റ്റർ ഡാനിയൽ. ഇദ്ദേഹം നമുക്ക് കുക്കു ക്ലോക്കിനെ കുറിച്ചുള്ള വിശദീകരണങ്ങൾ നൽകുവാൻ എൻ്റെ ചരിത്രവും ഒക്കെ തരുന്ന ഇദ്ദേഹമാണ്. My name is Daniel and I'm going to tell you just a story about the clocks which are made here in the Black Forest, how are they working and when they started to make them. So I'll start with the very first generation of clocks, which is this one made in the year 1640 by two local farmers. As you can see, it has a very simple design because it's entirely made from wood. For mechanism it's using only these three wooden wheels in the middle, and for the power it's actually using the stone. So whenever the stone is going down, it will move the three wooden wheels and the clock will start working. Unfortunately, it will not show you the accurate time because in the front it has only one hand to show the hours and not the minutes. So you can imagine how hard it was for the people to get the time back then. Really hard. That's why the second generation comes 100 years later, which is this one called the shield clock because of the big front face that it has. And people put it so they can have some nice paintings on as a decoration. Here, for example, we have these nice flowers, but the most important thing is the cuckoo that we have for the first time. The cuckoo is actually here to tell us the time. So whenever it's showing you the hours, like now, 10 o'clock, we'll have 10 cuckoo calls. 11 o'clock, 11 times, 12 o'clock, 12 times, and so on and so on. But we'll have one cuckoo call every half an hour as well, so you can enjoy it more often. The third generation comes 70 years later, which is this one called the station clock. During the Industrial Revolution, when the trains started to come here in the Black Forest, they wanted to make something special for the railway stations, exactly this clock. That's why the clock has the design of the old station houses, and if you can see the lines on the sides which represent the railway tracks. What's most important is that at this time the people started to carve the wood for the decorations and not only to paint on it. The wood which they're using is called basswood or lime wood, which is a very soft and lightweight wood perfect for carving. At first they have to leave the wood to dry about 4 years and only then they can start carving. And usually to finish a clock it takes from a couple of days to about a month depending on the size of it. But just we have very simple clocks. First we'll start with the casing. After that we can put our decoration in front of the clock like this. For example, just leaves, and on the top we can also put a couple of more leaves. And this way we'll be getting the very traditional design of the Black Forest clock. To make them work, they also develop these metal mechanisms which are made from brass and stainless steel, which can last for a very long time. Whenever you play them together, we'll have the cuckoo. Smaller clocks will have smaller air bellows and the sound will be different. Sounds like a baby cuckoo. And for the bigger clocks, of course, we'll have the bigger. And for the bigger clocks, we'll have as a old cuckoo. So this in the middle, it's actually a mixture nowadays of cotton and plastic so it can last longer. Before they used to make it out of goat skin, but in a couple of years it starts to rip apart. But as I said, this is only a very small part of the history of the mechanical cuckoo clocks, which are still a big tradition here, but nowadays you can also find battery power clocks. They're still having the same design and carvings just like the mechanical ones. The difference is the mechanism powered by the batteries. We're also going to have the chains with the weights on them, but they will be only for decoration, so you don't have to pull them. And just to tell you, because all of the prices here in the shop are labeled with the taxes included, which you actually don't have to pay, you'll be getting a tax refund cards from your tour leader. And with them, if you purchase something above 50 euros, you'll get the tax refund at the airport, and they will give you back about 10% of your purchase. So, thank you for your attention, have a good day, and enjoy your time. സമയായോ? കൗണ്ട് ഡൗൺ തുടങ്ങാണേ. ഒരു മണിയേ ഉള്ളൂ. മണിക്കല്ലേ
ഈ കാണുന്നതാണ് ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട് കേട്ടോ. സ്കൈ ട്രെയിൻ ആണ് ആ കാണുന്നത് മുകളിൽ കിടക്കുന്നത്. ടെർമിനൽ ടു ടെർമിനൽ, ഗേറ്റ് അല്ല, ടെർമിനൽ ടു ടെർമിനൽ പോകുന്ന ഇത് ഔട്ടർ വഴിയാണ് പോകുന്നത്. നമ്മൾ സ്വിസ്സിൽ നിന്ന് വന്നപ്പോൾ നമ്മളൊരു ട്രെയിൻ കയറി അല്ലേ, അത് സ്കൈ ട്രെയിൻ ആണ്, പക്ഷെ അത് കവേർഡ് ആണ്. അടുത്ത ടെർമിനലിലേക്ക് പോകുന്നത് കവേർഡ് ഉള്ളിൽ കൂടിയാണ് അത് പോയത്, ഔട്ടർ വഴി പോകുന്നതാണ്. ജർമ്മനിയിലെ ഒരു ബിഗസ്റ്റ് എയർപോർട്ടുകളിൽ ഒന്നാണ് ഫ്രാങ്ക്ഫർട്ട് എയർപോർട്ട്. ഭയങ്കര ട്രാഫിക്കുള്ള എയർപോർട്ട്. ഇന്നലെ ആരെങ്കിലും കണ്ടായിരുന്നു മുകളിൽ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് വരാനായിട്ട്, ഇങ്ങനെ ലാൻഡ് ചെയ്യാനായിട്ട്? കൊച്ചു റാഹിൽ എൻ്റെ കൂടെ കമ്പനിയായി കൂടിയിട്ടുണ്ട്. കുറേ നേരമായിട്ട് അവനിപ്പോൾ അപ്പൻ്റെ അമ്മയുടെയും കൂടെയല്ല, എൻ്റെ കൂടെയാണ് യാത്ര. അവൻ്റെ കണ്ണട എൻ്റെ മുഖത്ത് വെക്കാൻ കുറേ ശ്രമിക്കുന്നുണ്ട് ആള്. തിരിച്ചാണ് വെക്കാൻ ശ്രമിക്കുന്നത്. എന്തായാലും ഞങ്ങളുടെ യാത്ര ജർമ്മനിയിൽ അടുത്ത സ്ഥലത്തേക്കുള്ള യാത്ര തുടരുകയാണ്. ഇനിയും ഞങ്ങൾ പോകുന്നത് കൊളോൺ കത്തീഡ്രൽ കാണാനാണ്. അവിടേക്കുള്ള യാത്രയിലാണ്. അവിടുത്തെ വിശേഷങ്ങൾ അവിടെ ചെന്നിട്ട് നിങ്ങളെ അറിയിക്കാം. ബൈ.